ഇരിക്കൂർ പുഴയോരം കുളിർ കാറ്റായണയുന്ന പടിക്കൽ വളപ്പിൽ വാഴും ഭഗവതി. കുട്ടാംവയലിലെ നെൽക്കതിർ ചൂടി പുത്തൂർ വയലിൻ്റെ കതിരൊളി തേടി പുയ്യക്കണ്ടിക്കരയിലായി അരികിലായി വാണോൾ ഭക്തർ തൻ ദുഃഖങ്ങൾ മാറ്റുന്ന ദേവി. ഭൂമി തൻ അനുവാദം ഭക്തിയാൽ തേടി മഴുവാമായുധം മണ്ണിലർപ്പിച്ചു. ആചാരപ്പൊരുളാൽ മരത്തെ വണങ്ങി മന്ത്രങ്ങൾ ചൊല്ലി മരം മുറിച്ചു. അവകാശപ്പെട്ടവർ തോളിലായേറ്റി ക്ഷേത്രമുറ്റത്തേക്ക് ഭക്തിയാലെത്തിച്ചു. പ്ലാവിറകും മറ്റു പൂവാം മരങ്ങളും ഭക്തി തൻ നിറവിൽ ഒരുക്കി വച്ചു. ചെമ്പകമരങ്ങളു പുളിമരച്ചില്ലയും നേർച്ചയായി അർപ്പിച്ചു മുറ്റത്തെത്തിച്ചു. മുറ്റത്ത് ഒരുക്കിയ പ്ലാവിൻ വിറകിന്മേൽ അവകാശിയാം കർമ്മി പൂജകളർപ്പിച്ചു. നിശ്ചയിച്ചോരവകാശികൾ വിറകുകൾ വച്ചു. മേലേരിത്തട്ടിലായി ഭക്തിയാൽ കൂട്ടി വെണ്ണീർ പൊടികളെയോലക്കുടയാൽ മാറ്റി കനലുകൾ കൂട്ടി കനൽ കൂട്ടമാക്കി. വ്രതശുദ്ധി തന്നിറവിൽ എണ്ണയും തേച്ചു. ഇരുളിൽ നടവഴിയിൽ തിരിവെട്ടം മാത്രമായി ഭഗവതി സ്തുതികൾ മൊഴിഞ്ഞു നീങ്ങി. പുയ്യക്കണ്ടിക്കടവിൽ നീരാടി വന്നവർ പഴയൊരു ആചാര ചെമ്പും എടുത്തു. പാനിയിൽ പുഴവെള്ളം ഭക്തിയായി കോരി പടിക്കൽ വളപ്പിലേക്ക് യാത്രയായി. ചുവന്ന പട്ടുടുത്തു വെളിച്ചപ്പാടു നിൽക്കെ പുതിയ ഭഗവതി കോലമായി ഉണർന്നു. ആചാരപ്പൊലിമയിൽ കർമ്മി തൻ പിന്നാലെ അവകാശികൾ കനലുകൾ മുന്നോട്ട് തട്ടി. മേലേരി കനലുകൾ പാദത്താൽ തട്ടി ആലവട്ടം പോലെ ചിതറിത്തെറിക്കെ പടിക്കൽ വളപ്പിൽ വാഴുന്ന ഭഗവതി തൻ കനിവായി കാക്കുന്ന പുണ്യപ്രഭാവമേ.